ഹലോ, അപ്പോൾ എല്ലാവർക്കും റൈഡ്സ് ബോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കിടിലൻ സാധനമാണ് നമ്മുടെ കയ്യിലുള്ളത്. കാവസക്കിയുടെ Z800 കിടിലൻ അറിയപ്പെടുന്നൊരു സൂപ്പർ ബൈക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം അൽസാജ് ബ്രോയുടെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഓണറെ പരിചയപ്പെടാം. പേരെന്താണ്? അൽസാജ്. അപ്പോൾ ഇതാണ് നമ്മുടെ അൽസാജ് ബ്രോ. ഈ ഒരു വണ്ടിയുടെ ഓണറാണ്, സൂപ്പർ ബൈക്ക് ഓണറാണ്. അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട് സാധനം? വണ്ടി ഇപ്പൊ ഞാൻ എടുത്തിട്ട് ഇപ്പൊ 2 to 3 months ആവണുള്ളൂ. ആ ഒരു ഇതില് വണ്ടി അടിപൊളി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വണ്ടിയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം എന്താ? വേറെ ഏതെങ്കിലും വണ്ടി നോക്കിയായിരുന്നു? വണ്ടി ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇന്റർസെപ്റ്ററിൽ നിന്നാണ് ഞാൻ വന്നത്. അതിനുശേഷം അപ്പൊ ഇൻലൈൻ ഫോറിലേക്ക് ഒരു താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഇനി ഇത് നോക്കിയത്. ഇതിനു മുമ്പ് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി ആയി നോക്കിയത് ബെൻലിയുടെ 600 എന്ന് പറഞ്ഞ വണ്ടിയാണ്. അത് ഞാൻ നോക്കി. പക്ഷെ കുറേ പേര് ഇതുപോലെ വണ്ടിയുടെ പവർ ലാക്ക് ഉണ്ടെന്നും അങ്ങനെ കുറച്ച് ഇതൊക്കെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ കത്ത്. പിന്നെ ഒരു ജുനൈസ് എന്ന് പറഞ്ഞ ബ്രദർ ഉണ്ട്, കോഴിക്കോടുള്ളതാണ്. പുള്ളിയാണ് നമുക്ക് ഈ വണ്ടി എടുത്ത് തന്നത്. പുള്ളി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ 800 എന്ന് പറയുന്നത് Z800 എന്ന് പറയുന്നത് നല്ല വണ്ടിയാണ്. അപ്പൊ എൻ്റെ ഇതനുസരിച്ച് പവറും എല്ലാം ഉണ്ട്. വണ്ടി നീറ്റ് വണ്ടിയാണ്, ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. പിന്നെ ഇത് ഇപ്പൊ കർണാടക വണ്ടിയുള്ളത് ഇപ്പൊ എവിടെ നിന്ന് എടുത്തത്? ഇത് ഞാൻ എടുത്തത് ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ്. പുള്ളി തന്നെ എടുത്ത് തന്നാണ്. പുള്ളി ഒരു സൂപ്പർ ബൈക്കിന്റെ ഡീലറാണ്. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി നമുക്ക് വണ്ടിയുടെ കുറച്ച് ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ വണ്ടിയുടെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, കിടിലൻ ലുക്കാണ്. ഇതിന്റെ ഫുള്ള് ഡിസൈൻ നോക്കുകയാണെങ്കിൽ ആ ഒരു പാറ്റേണിൽ, ആ ഒരു സെഡിന്റെ ആ ഒരു പാറ്റേണിലാണ് ഫുള്ള് ഡിസൈൻ വന്നിട്ടുള്ളത്. ഹെഡ്ലൈറ്റ് ആയാലും കംപ്ലീറ്റ് സൈഡ് പാറ്റേൺ ആയാലും ഫുള്ള് നല്ല ഷാർപ്പായിട്ടുള്ള കിടിലൻ നല്ല അഗ്രസീവ് ലുക്കാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് എക്സോസ്റ്റ് പൈപ്പാണ് 4 അതായത് ഇതിൻ്റെ എൻജിൻ നോക്കി, ഭീകര എൻജിനും കാര്യങ്ങളൊക്കെയാണ്. 800cc ഇൻലൈൻ 4 സിലിണ്ടർ വണ്ടിയാണ്. അപ്പോൾ കിടിലൻ പവറും കാര്യങ്ങളൊക്കെയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ 113 bhp പവറാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണത്. പിന്നെ ടയർ സൈസ് നോക്കി, ടയർ സൈസ് ഒന്നും ഒരു രക്ഷയില്ല, കിടിലൻ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ടയർ സൈസ് എന്ന് പറയുന്നത് 180 അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ എന്ന് പറയുന്നത് 120. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ടയറാണ് കേട്ടോ. ബാക്ക് ടയർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടെ നോക്കി, ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള മെയിൻ ലുക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടയർ തന്നെയാണ്. പിന്നെ എക്സോസ്റ്റ് നോക്കി, അക്രാപോവിച്ചിൻ്റെ കിടിലൻ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. കിടിലൻ സൗണ്ട് ഉണ്ട്, നമുക്ക് സൗണ്ടൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ നല്ല ഫ്രണ്ടിലൊക്കെ ഡബിൾ ഡിസ്ക്കാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം ഇത്രയും പവർ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ബ്രേക്കിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കിടിലൻ ബ്രേക്കിങ്ങും അതുപോലെ തന്നെ എല്ലാവരും വെറുതെ റോ പവറാണ് വണ്ടി. നമുക്ക് ഓടിച്ചിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. മീറ്ററിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സ്പീഡോമീറ്റർ ഉണ്ട്, ടാക്കോമീറ്റർ ഉണ്ട്, ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ, പിന്നെ എൻജിൻ ഹീറ്റ് ഉണ്ട്, ടൈം സംഭവങ്ങൾ, അങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് 17 മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഫീച്ചേഴ്സും കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ പാസ് സ്വിച്ച്, ഹൈ ബീം, ലോ ബീം, ഇൻഡിക്കേറ്റർ, ഹോൺ, പിന്നെ ഹസാർഡ് ലാമ്പിന് ഒരു സ്വിച്ച് ഉണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഒരു കിൽ സ്വിച്ച് ഉണ്ട്, സെൽഫിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ടാങ്കിൻ്റെ ഷൈനിങ് നോക്കി, PPF കോട്ടിങ് ചെയ്ത വണ്ടിയാണ്. അത്യാവശ്യം ഷൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കിടിലൻ ലുക്കാണ് കേട്ടോ വണ്ടി, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു കുഷനിങ് ഒക്കെ ഉള്ള, മീഡിയം കുഷനിങ് ഉള്ളൊരു സീറ്റാണ് കേട്ടോ. പിന്നെ ബ്രോ, ഇത്രയും അഗ്രസീവായിട്ടുള്ള വണ്ടിയാണല്ലോ, അപ്പം ഇതിനകത്ത് ഇലക്ട്രോണിക്സ് എന്തൊക്കെ വരുന്നുണ്ട്? ഇലക്ട്രോണിക്സ് എന്ന് പറയുമ്പോൾ ആകെ ഈ വണ്ടിയിൽ വന്നത് ABS മാത്രമാണ്. ബാക്കി ഒരു സാധനം ഈ വണ്ടിയിൽ വന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതൊരിക്കലും ബിഗിനർ ഫ്രണ്ട്ലി അല്ല ഈ വണ്ടി. നമ്മളിതനുസരിച്ചിരിക്കും വണ്ടി പോണത്. ഇപ്പൊ കൈ ശരിക്കും എടുത്ത് ഓടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് റോക്കറ്റ് പോലെ ഓടിക്കാം. പയ്യെ പോകണമെന്ന് പയ്യെ പോവാ. നമുക്ക് 6th ഗിയറിൽ വേണമെങ്കിൽ വണ്ടി ഓടിക്കാം, നമുക്ക് ഒരു 40-60 വണ്ടി ഓടിക്കാം. അതുപോലെ നമുക്ക് പ്ലസ് ഓടിക്കുകയും ചെയ്യാം 6th ഗിയറിൽ തന്നെ. ആണ് നമ്മുടെ ഇതനുസരിച്ചിരിക്കും. അപ്പോൾ ബ്രോ, ഈ കളർ വണ്ടി ഞാൻ അധികം കണ്ടിട്ടില്ല. ഇത് എന്താണ്, റീപെയിൻ്റെതാണോ അല്ലെങ്കിൽ സ്റ്റോക്ക് കളറാണോ, എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇല്ല, ഇത് റീപെയിന്റ് ചെയ്തല്ല, ഇത് ഈ ഒരു എഡിഷൻ ആണ്, സുഗോമി എഡിഷൻ എന്ന് പറയും. ലിമിറ്റഡ് എഡിഷൻ ആണ്. വണ്ടി ഒരു 2016 ലാസ്റ്റ് ടൈമിൽ ഇറക്കിയ ഒരു എഡിഷൻ ആണ് ഇവര്, സുഗോമി എഡിഷൻ എന്ന് പറഞ്ഞിട്ട്. ഞാൻ അധികം ഈ കളർ കണ്ടിട്ടുണ്ട്, എന്നാലും നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. വേറെന്താ, മൈലേജിനെ കുറിച്ച് ചോദിക്കാൻ പറ്റില്ല ഈ വണ്ടിയിൽ, എന്നാലും മലയാളി ഒന്ന് എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. ഏകദേശം എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്ന് പറയുമ്പോൾ കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല, എന്നാലും ഒരു 15-17 റേഞ്ചിൽ കിട്ടുന്നുണ്ട്. വണ്ടി ലോങ് പോകാനൊക്കെ എങ്ങനെയുണ്ട്? ലോങ് നിലവിൽ ഞാൻ അധികം അങ്ങനെ പോയിട്ടില്ല. ഇപ്പൊ എടുക്ക് ഇവിടുന്ന് ഇപ്പൊ എറണാകുളം വിടും എന്നല്ലാണ്ട് വലിയ ലോങ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഏകദേശം വണ്ടിയുടെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട്? മെയിൻ്റെനൻസ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ വണ്ടിക്ക് ഒരു K ആ റേഞ്ചിലൊക്കെയാണ് വന്നത്. വലിയ വിഷയമില്ല, കാരണം ബെന്ലി അങ്ങനെയുള്ള ബ്രാൻഡൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ കവാസാക്കി എന്ന് പറയുമ്പോൾ കുറവ് തന്നെയാണ്. എടുത്തിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ മാറിയായിരുന്നോ? പാർട്സ് എന്തെങ്കിലും? ഇല്ല, എടുത്തതിന് ശേഷം ഞാൻ മാറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലച്ച് കേബിളും പിന്നെ ത്രോട്ടിൽ കിറ്റും മാത്രം മാറിയായിരുന്നു. കാരണം നമ്മൾ ഗ്രിപ്പ് മാറേണ്ടി വരും. കാരണം ഒരു 2-3 ഇയേഴ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴേക്കും നമ്മുടെ ഈ നാടിന്റെ ഒരു ചൂട് കൂടുതലാണല്ലോ ഇവിടെ, ആ ഒരു ഇതിൽ മാറേണ്ടി വരും. ഇതിന്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? മെയിൻ്റെനൻസ് സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഒരു വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ഒരു ചെറിയ സർവീസ് ചെയ്തിരുന്നു. കാരണം എൻ്റെ ക്ലച്ച് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹാർഡായിരുന്നു. അപ്പൊ ക്ലച്ച് കേബിൾ മാറി, അതുപോലെ ത്രോട്ടില് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ ത്രോട്ടിൽ കിറ്റ് ഫുള്ള് മാറി, ക്ലച്ച് കേബിൾ മാറി, ഓയിൽ ചേഞ്ച് ഒക്കെ കൂടി ഒരു 13,500 ആ റേഞ്ചിലാണ് എനിക്ക് വന്നത്. നമുക്കിപ്പോൾ നോർമൽ ഓയിൽ ചേഞ്ച് മാത്രമൊക്കെയാണ്, വേറെ പാർട്സ് ചേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണ നോർമൽ സർവീസ് ആണെങ്കിൽ എത്ര വരും? നോർമൽ സർവീസ് എന്ന് പറയുമ്പോൾ ഒരു 7K 8K ആ റേഞ്ചിൽ വരും. പിന്നെ ഇതിന്റെ പാർട്സിന്റെ അവൈലബിലിറ്റി എങ്ങനെയുണ്ട്? നമുക്ക് വെയിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും? പാർട്സിന്റെ അവൈലബിലിറ്റി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ Z900 അങ്ങനെയുള്ള വണ്ടികൾ നോക്കുമ്പോൾ ഇത് കുറച്ച് റെയറാണ്. കാരണം ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത വണ്ടിയാണല്ലോ, അതുകൊണ്ട് തന്നെ പാർട്സിന്റെ അവൈലബിലിറ്റി ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ട് ഒരു 2 to 3 months ആയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് വണ്ടിയുടെ കറക്റ്റ് റിവ്യൂ എനിക്കിപ്പോൾ പറയുന്നത് പോസിബിൾ അല്ല. കാരണം ഞാൻ അധികം ലോങ് ഒന്നും വണ്ടി ഓടിച്ചിട്ടില്ല. ജസ്റ്റ് നമ്മുടെ ഈ സിറ്റിയിലൂടെയും വലിയൊക്കെ അല്ലാണ്ട് ഓടിക്കണല്ലാണ്ട് കറക്റ്റ് ഒരു റിവ്യൂ പറയണമെന്നുണ്ടെങ്കിൽ നമ്മ ഒരു വിധം ഹൈവേയില് നല്ലൊരു ഒരു വിധം ലോങ് പോകണം. പിന്നെ പറയാൻ പറ്റൂ, കുറച്ചും കൂടി കഴിയണ സമയത്ത് നമുക്ക് അൽസാനോട് തന്നെ ചോദിച്ചിട്ട് ഒരു ലോങ് ടേം റിവ്യൂ പോലെ ചെയ്യാട്ടെ. ഈ ചാനലിൽ തന്നെ ഒരു ലോങ് ടേം റിവ്യൂ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ബ്രോ, വണ്ടി എടുത്തതിന് ശേഷം ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല, വണ്ടി ഞാൻ എടുക്കുമ്പോൾ തന്നെ ആദ്യം നോക്കിയത് എക്സോസ്റ്റ് ഉള്ള വണ്ടിയാണ് മെയിനായിട്ട് നോക്കിയത്. ഈ വണ്ടിയിലപ്പോ വേറെ കുറെ വണ്ടിയിലെ നോക്കി, SC വന്നതും, പക്ഷെ ഒക്കെ റെപ്ലിക്കായിരുന്നു. പിന്നെ ഈ വണ്ടി മെയിനായിട്ട് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിൽ വന്നത് മറ്റേ അക്രയുടെ കാർബൺ എഡിഷൻ എക്സോസ്റ്റ് ആണ് ഈ വണ്ടിയിൽ വന്നത്. അതുകൊണ്ട് റേറ്റ് വരുന്നുണ്ടല്ലേ? ഒരു 75K അടുത്ത് വന്നുണ്ട് റേറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വണ്ടി മെയിനായിട്ട് എടുത്തത്. അതും പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല. വണ്ടി അല്ലെങ്കിൽ ഞാൻ എടുത്തതിന് ശേഷം എക്സോസ്റ്റ് കയറ്റണം എന്നല്ലാണ്ട് വേറെ അധികം പ്ലാൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും കിട്ടുന്ന എക്സോസ്റ്റ് ആണ്, നമുക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. നമുക്ക് ഇതിന്റെ എക്സോസ്റ്റ് നോട്ട് ഒന്ന് കേട്ടോ നോക്കാം. കിട്ടുന്ന സൗണ്ട് ഒരു രക്ഷയില്ല, അന്യ സൗണ്ട് ഉണ്ടോ. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാട്ടാ, അടിപൊളി കിട്ടുന്ന സൗണ്ടാണ്. ആ ഒരു റിഫൈൻമെന്റിന്റെ ആ സ്മൂത്ത് സൗണ്ട് ഒരു രക്ഷയില്ലാട്ടാ. പിന്നെ അക്രാബോയിച്ച് എക്സോസ്റ്റ് ആണ് ഇരിക്കണത്, അറിയാലോ, കിട്ടുന്ന സൗണ്ടാണ്. നമുക്ക് ഇനി ഒന്ന് ഓടിച്ചു നോക്കിയാലോ വണ്ടി. നമുക്ക് വണ്ടി എടുത്തൊന്ന് ഓടിച്ചു നോക്കാട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി ഓടിക്കുന്നത്. മസിൽ ലുക്ക് എന്ന് പറഞ്ഞാൽ അന്യ ലുക്കാണ്. ടാങ്ക് കാര്യങ്ങളൊക്കെ നോക്കി കിട്ടലും വലിയ ലുക്കാണ്. സൗണ്ട് ഒരു രക്ഷയില്ല കൈസ്. എൻ്റെ ഇപ്പോൾ അത്യാവശ്യം ഹെവിയാണ്, 200 കിലോന് മേലെ വെയിറ്റ് വരുന്ന സാധനമാണ്. നിങ്ങൾക്ക് വണ്ടിയുടെ സൗണ്ട് കൊണ്ട് എൻ്റെ സൗണ്ട് ക്ലിയർ ആവുമെന്ന് അറിയില്ല. വണ്ടി ഒരു രക്ഷയില്ലാട്ടോ, വണ്ടി കുതിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വണ്ടി ഓടിക്കാനുള്ള
ഒരു R15 ഇരിക്കണം ആ ഒരു പൊസിഷനിലുണ്ട് ഏകദേശം. എന്നാലും വണ്ടി അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഓടിക്കാം. സ്ട്രെയിറ്റ് ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഗിയർ മാറാൻ പറ്റുന്നില്ല ഗൈസ്. നമ്മുടെ ഈ കേരളത്തിലെ റോഡിൽ ഈ ഒരു വണ്ടി ടോപ്പ് ഗിയറിലൊക്കെ ഇടാന്ന് വെച്ചാൽ നല്ല പണിയാണ് കേട്ടോ. അതിനുള്ള റോഡ് നമ്മുടെ കേരളത്തിലില്ല. വെറും 30 കിലോമീറ്ററാണ് കേട്ടോ. പക്ഷേ സൗണ്ട് എന്ന് പറഞ്ഞ രക്ഷ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സൗണ്ടാണ് കേട്ടോ. സൗണ്ട് എന്ന് പറഞ്ഞാൽ കിട്ടുന്ന സൗണ്ട് കേട്ടോ. ചുമ്മാ ഇങ്ങനെ റേസ് ചെയ്യുമ്പോൾ സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അന്യായ പൊട്ടലുണ്ടായി. എക്സോസ്റ്റിൽ നിന്ന് ഒരു രക്ഷയില്ല. കൈ കൊടുത്തിട്ട് വിടുമ്പോഴത്തേക്കും ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കട്ടെ. ആൾക്കാരൊക്കെ നോക്കണ്ട. ഭയങ്കര റോഡ് പ്രസൻസ് ആണ് ഈ വണ്ടിക്ക്. അത്യാവശ്യം ടൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. കമ്പാരറ്റീവ്ലി വലിയ ടൈറ്റ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബ്രേക്കൊക്കെ അത്യാവശ്യം റെസ്പോൺസും നല്ല കിടില നല്ല ബൈറ്റുള്ള ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. RPM ഒക്കെ വെറും 2 RPM-ലാണ് പോകുന്നത്. 2000 RPM-ലാണ് പോകുന്നത്.
അത്ര നല്ലോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു കിട്ടലും വീഡിയോ കാണാം. ബൈ.